ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചേച്ചിയുടെ ഒരു ഫോട്ടോ ഭയങ്കര വൈറലായിട്ട് ഭയങ്കര അപ്രിസിയേഷനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. വെയിറ്റ് ലോസ് ഒക്കെ ചെയ്ത് ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടെന്ന്. ഏജിൻ റിവേഴ്സ് ഗിയർന്ന് മമ്മൂക്കയ്ക്ക് മാത്രം പറ്റുന്നൊരു കാര്യം ഇപ്പോൾ അല്ല, നല്ല നല്ല കമൻറ്റുകൾ വരുന്നുണ്ട്. നല്ല ഇല്ല ഗിയർ അല്ല, ഒരുപാട് നല്ല കമൻറ്റുകൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ള? പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. എപ്പോഴും സന്തോഷത്തിലിരിക്കുക. ഒരുപാട് സങ്കടങ്ങളൊക്കെ ഉണ്ട് എല്ലാവർക്കും. പക്ഷേ ആ സങ്കടങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് മറ്റുള്ളവരെ കാണിച്ച് സൊസൈറ്റിയെ സങ്കടങ്ങൾ മാത്രം കാണിച്ച് ജീവിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. നമ്മൾ അതെല്ലാം ഉള്ളിൽ ഒതുക്കി എപ്പോഴും സന്തോഷം കണ്ടെത്തുക. അങ്ങനെ ഒരു സന്തോഷം കണ്ടെത്താനുള്ള ഒരു സാഹചര്യം നമ്മളായിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സീക്രട്ട് എന്തായിരുന്നു വെയിറ്റ് ലോസിന്റെ? വർക്കൗട്ട് ഒന്നും ഇല്ലായിരുന്നു. മീൻസ് സത്യത്തിൽ വർക്കൗട്ട് ഒന്നും ഇല്ല. ഞാൻ ഇടയ്ക്ക് ഡാൻസ് ക്ലാസിക്കൽ